ഹായ് ഹലോ മാളൂസ് ആർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ക്യൂട്ടായിട്ടുള്ളൊരു ബോട്ടിൽ പെയിൻറ്റിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. നമ്മൾ ആദ്യം ബേർഡിൻ്റെ ചുണ്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ചുണ്ടിന് ആദ്യം ബ്ലാക്ക് പെയിൻറ്റ് അടിക്കുന്നുണ്ട്. ബ്ലാക്ക് കളർ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ വൈറ്റ് കൊണ്ട് ഒന്ന് ഷെയ്ഡ് കൊടുക്കുന്നുണ്ട്. ഒന്നാമത്തെ ബേർഡിൻ്റെ ചെയ്ത് കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ ബേർഡിൻ്റെ ചുണ്ട് ഞാൻ ഇതിനൊപ്പം തന്നെ ചെയ്യുന്നുണ്ട്. അതൊന്ന് ചെയ്തെടുത്തിട്ട് വരാം. ചുണ്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഷെയ്ഡ് കൊടുക്കുകയാണ് ബേർഡിന്. ആദ്യമായിട്ട് തന്നെ ഞാൻ റെഡ് കൊണ്ടാണ് ഷെയ്ഡ് കൊടുക്കുന്നത്. ഞാൻ റെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ യെല്ലോ ആണ് കൊടുക്കുന്നത്. ഞാൻ എൻ്റെ ഒരു കളർ കോമ്പിനേഷൻ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അടുത്ത് ഞാൻ വയലറ്റ് ആണ് ചെയ്ത് കൊടുക്കുന്നത്. വയലറ്റിൽ ഷെയ്ഡായിട്ട് ഞാൻ വൈറ്റും കൂടെ കൊടുക്കുന്നുണ്ട്. നമ്മൾ പക്ഷീൻ്റെ ബാക്കി ഭാഗം കൂടെ പെയിൻറ് ചെയ്തെടുക്കുകയാണ്. അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ യെല്ലോ ആണ് യൂസ് ചെയ്യുന്നത്. യെല്ലോ എന്ന് അടിച്ചെടുക്കാം. ഞാൻ യെല്ലോയിൻ്റെ മുകളിൽ ഗ്രീനും കൂടെ ഒന്ന് ഷെയ്ഡായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഡാർക്ക് ഗ്രീനാണ് അടിച്ചു കൊടുത്തത്. അപ്പോൾ അതിലേക്ക് ഞാൻ ലൈറ്റ് ഗ്രീൻ ആകാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടെ മിക്സ് ചെയ്യുന്നുണ്ട്. ഞാൻ മഞ്ഞേൻ്റെ നടുവിലായിട്ട് ഓറഞ്ച് ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ഓറഞ്ച് കളർ ഇല്ലാത്തതുകൊണ്ട് ചുവപ്പും മഞ്ഞയും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു ലൈറ്റ് ഓറഞ്ച് ആക്കിയിട്ടാണ് ഞാൻ അടിച്ചു കൊടുത്തിരിക്കുന്നത്. ഇത് ഞാൻ കാപ്പി നിറമാണ് അടിച്ചു കൊടുക്കാൻ പോകുന്നത്. ഈ കാപ്പി നിറത്തിൻ്റെ ഒപ്പം ഞാൻ റെഡ് യെല്ലോയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ആ ഓറഞ്ച് നിറവും കൂടി അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്കായിട്ട് രണ്ടെണ്ണം കൂടി ഒരു ഷെയ്ഡ് പോലെയാണ് ഞാൻ കൊടുക്കുന്നത്. ഞാൻ പക്ഷികളുടെ ദേഹത്തിന് വെള്ള നിറമാണ് കൊടുക്കുന്നത്. അപ്പോൾ വെള്ളയിൽ ചെറുതായിട്ടൊക്കെ ഞാൻ ഷെയ്ഡ് ചെയ്യുന്നുണ്ട്. ഓവറായിട്ടൊന്നും ഞാൻ ഷെയ്ഡ് ചെയ്യുന്നില്ല. അപ്പം ഞാൻ രണ്ട് പക്ഷീൻ്റെയും ദേഹഭാഗങ്ങൾക്ക് വെള്ള നിറം അടിച്ചു കൊടുത്തിട്ട് വരാം. ഞാൻ വൈറ്റിൻ്റെ മേലിൽ ലൈറ്റ് ബ്ലൂ കൊണ്ട് ഷെയ്ഡ് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഷെയ്ഡ് കൊടുക്കുന്നത് എവിടേക്കാന്ന് നോക്കിയിട്ട് വരാം. അതിനുശേഷം ഞാൻ വാൽഭാഗമാണ് ചെയ്തെടുക്കുന്നത്. അതിനായിട്ട് ഞാൻ ബ്ലൂവും വൈറ്റും കൂടി മിക്സ് ചെയ്ത് ലൈറ്റായിട്ടുള്ളൊരു ബ്ലൂ നിറം ഞാൻ അടിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ചിറകിന് ലൈറ്റ് ബ്ലൂ തന്നെയാണ്, എന്നുവെച്ചാൽ അത്ര കട്ടി കുറഞ്ഞ ലൈറ്റ് ബ്ലൂ അല്ല, ആ ഒരു ബ്ലൂ ഞാനൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷിയുടെ വാൽഭാഗമാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. അതിനായിട്ട് ഡാർക്ക് ഗ്രീനാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതിനുശേഷം രണ്ടാമത്തെ പക്ഷീൻ്റെ ചിറക് ഭാഗമാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ലൈറ്റ് ബ്ലൂ ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ലൈറ്റ് ബ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒന്നാമത്തെ പക്ഷീൻ്റെ വാൽഭാഗമാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ ലൈറ്റ് ബ്ലൂ ആണ് യൂസ് ചെയ്യുന്നത്. അതിനുശേഷം രണ്ടാമത്തെ പക്ഷീൻ്റെ ചിറകിൻ്റെ ബാക്കി ഭാഗം ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. അതിനായിട്ട് ഡാർക്ക് ഗ്രീൻ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അതൊന്ന് അപ്ലൈ ചെയ്തെടുത്തിട്ട് വരാം. ഞാൻ ആ ബ്ലൂവിൽ ഫെതേഴ്സ് വരച്ച് കൊടുക്കുകയാണ്. അതിനായിട്ട് ഞാൻ ഡാർക്ക് ബ്ലൂ ആണ് ചൂസ് ചെയ്യുന്നത്. ഡാർക്ക് ബ്ലൂ കൊണ്ട് അതിൻ്റെ ഒരു ഔട്ട്ലൈൻ പോലെയാണ് ആദ്യം കൊടുക്കുന്നത്. ഔട്ട്ലൈൻ വരച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ഓരോ ഫെതേഴ്സ് വീതം ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കുകയാണ്. അതിന് റാ ഷേപ്പിൽ വീതം ഒന്ന് വരച്ച് കൊടുത്താൽ മതി. ഒന്ന് വരച്ച് കൊടുത്തിട്ട് വരാം. നെക്സ്റ്റ് ഞാൻ ഗ്രീനിലും കുറച്ചുകൂടി ഡാർക്ക് ആയിട്ടുള്ള ഗ്രീനും കൊണ്ട് ഫെതേഴ്സ് വരച്ചു കൊടുക്കുന്നുണ്ട്.
പക്ഷിയുടെ വാൽഭാഗത്തിന് ബ്ലാക്ക് നിറമാണ് അപ്ലൈ ചെയ്യുന്നത്. അതൊന്ന് അപ്ലൈ ചെയ്യാം. ഇനി നമുക്ക് പക്ഷിയുടെ കാൽഭാഗം വരച്ചെടുക്കാം. ഇനി ഞാൻ പക്ഷികളുടെ കണ്ണുകൾക്ക് ബ്ലാക്ക് നിറം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ടാമത്തെ പക്ഷിയുടെ വാൽഭാഗത്തിന് അടിച്ച ബ്ലാക്ക് നിറം നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അതിൻ്റെ മേലിൽ ഞാൻ വൈറ്റ് കൊണ്ട് ഫെതേഴ്സ് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി പക്ഷികൾ ഇരിക്കുന്ന മരത്തിലെ ലീഫുകളൊക്കെ ഒന്ന് വരച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ 3 or 4 ഷെയ്ഡിൽ ഇപ്പം ലീഫുകൾ ചെയ്യുന്നുണ്ട്. അതെങ്ങനെയൊക്കെയാണെന്ന് നമുക്കൊന്ന് കാണാം. ഇപ്പം ഞാൻ വരച്ചെടുത്ത ലീഫുകൾക്കൊക്കെ ഒന്ന് ഷെയ്ഡ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആദ്യം ഞാൻ വൈറ്റ് കളറാണ് ചൂസ് ചെയ്യുന്നത്. ആദ്യം ഞാൻ വൈറ്റ് കളറൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് എല്ലാ ലീഫിലും. അതിനുശേഷം ഞാൻ യെല്ലോ കളറാണ് ചൂസ് ചെയ്യുന്നത്. യെല്ലോ കളർ കൊണ്ട് ഞാൻ അതിൻ്റെ മേളിലൊന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ലീഫിൽ തന്നെ ഞാൻ ഡാർക്ക് ബ്രൗൺ കൊണ്ടൊന്ന് ഷെയ്ഡ് കൊടുക്കുന്നുണ്ട്. ആ ഷെയ്ഡ് ഒന്ന് കൊടുക്കാം. അടിച്ച കളേഴ്സ് കൊണ്ട് തന്നെയാണ് ഞാൻ ഷെയ്ഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ഓരോ ലീഫിലും വ്യത്യസ്തമായിട്ടുള്ള ഷെയ്ഡുകളിൽ നിന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ബാക്കി ലീഫുകളൊക്കെ ഒന്ന് ചെയ്തെടുക്കാം. ഞാൻ റെഡും കൊണ്ട് ഷെയ്ഡ് കൊടുക്കുന്നുണ്ട്. അപ്പം അതും കൂടി എങ്ങനെ ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഈ ലീഫിൽ ഞാനൊരു മടക്ക് പോലെ വരുത്തുന്നുണ്ട്. അതിനായിട്ട് ഞാൻ ആദ്യം വൈറ്റ് നടിച്ചു കൊടുത്തിട്ട് കുറച്ച് കളേഴ്സ് നടിച്ചു കൊടുത്തൊന്നും ഒരു മടങ്ങിയിരിക്കുന്ന ലീഫ് പോലെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ആ മടക്കൊക്കെ ഒന്ന് വന്നിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ബാക്കിയുള്ള ലീവ്സും കൂടി ഒന്ന് പെയിൻറ്റ് ചെയ്തെടുത്തിട്ട് വരാം. ഇപ്പം ഞാൻ വരച്ചു കൊടുക്കുന്ന ഈ ലീഫ് ഞാൻ ഡാർക്ക് ഗ്രീനും വൈറ്റും കൂടെ മിക്സ് ആക്കിയിട്ട് വരച്ചു കൊടുക്കുന്നതാണ്.
ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലവേഴ്സ് വരച്ചു കൊടുക്കാം. അതിനായിട്ട് റെഡും വൈറ്റും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടുള്ള കളറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നമുക്ക് ഫ്ലവേഴ്സ് വരയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇനി ഫ്ലവേഴ്സ് ഡ്രൈ ആയി കഴിയുമ്പോൾ നമുക്ക് അതിന് നടുക്ക് കൂടെ ബ്ലാക്ക് കളറൊക്കെ കൊണ്ട് ചെറിയ ചെറിയ ഡോട്ട്സ് എന്നിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ശിഖരങ്ങൾ വരച്ചു കൊടുക്കാം. അതിനായിട്ട് ഞാൻ ബ്രൗൺ കളറാണ് യൂസ് ചെയ്യുന്നത്. എങ്ങനെയാണ് ശിഖരങ്ങൾ വരയ്ക്കുന്നതെന്ന് കൂടെ നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ ബോട്ടിലൂടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇനി ഞാനിടുന്ന വീഡിയോസ് കിട്ടുവാനായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുക.